ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് CNC റൗട്ടറിനെ കുറിച്ച് സംസാരിക്കാനാണ്. CNC റൗട്ടർ പല വിധത്തിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള CNC റൗട്ടറാണ്. നോറിസ്റ്റക്കിൻ്റെ ഏറ്റവും പുതിയ മോഡലാണിത്. ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ഇത് ഇഷ്ടപ്പെടുന്ന ഈ CNC റൗട്ടർ അല്ലെങ്കിൽ സൈനേജ് ഫീൽഡുമായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നോറിസ്റ്റക്കിൻ്റെ ഏറ്റവും പുതിയ 8x4 CNC കട്ടിംഗ് മെഷീൻ. CNC കട്ടിംഗ് മെഷീന് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് സൈനേജ് ഫീൽഡിൽ ഉപയോഗിക്കും, അതേപോലെ ഫർണിച്ചർ ഷോപ്പിൽ ഉപയോഗിക്കും, ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്നവർ ഉപയോഗിക്കും. വുഡ്, അക്രലിക്, അതുപോലെ തന്നെ മൾട്ടി വുഡ്, ACP ഷീറ്റ് മുതലായവ പിന്നെ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഡിസൈൻ കൊടുത്ത് കട്ട് ചെയ്തെടുക്കാനാണ് CNC റൗട്ടറുകൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ പറഞ്ഞ നോറിസ്റ്റക്ക് CNC റൗട്ടറിൻ്റെ എന്തെല്ലാമാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്, എങ്ങനെയൊക്കെയാണ് വരുന്നതൊക്കെ ഡിസ്കസ് ചെയ്യാം. മെഷീൻ വരുന്നത് ബ്ലൂ ആൻഡ് വൈറ്റ് ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാ എക്യുപ്മെൻസും ഇതിനകത്ത് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സാധാരണ വലിയ മെഷീനുകൾക്കൊക്കെ നമുക്ക് കാണാം സൈഡിൽ എക്സ്ട്രാ ബോക്സ് കൊടുത്തിട്ട് എല്ലാ ഡ്രൈവേഴ്സും പിന്നെ അതിൻ്റെ പവർ സപ്ലൈ ഒക്കെ അതിനകത്താണ് എക്സ്ട്രാ ഒരു യൂണിറ്റ് ആയിട്ട് നമ്മൾ കൊണ്ടു കിടക്കേണ്ടി വരും. പക്ഷേ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഇതിനകത്താണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷീൻ മാത്രം കെയർ ചെയ്താൽ മതി. പിന്നെ വരുന്നത് ഇതാണ് നമ്മളെ സ്പിൻഡിൽ വരുന്നത്. സ്പിൻഡിൽ വരുന്നത് സിംഗിൾ ഫേസ് ആണ് വരുന്നത്. സിംഗിൾ ഫേസിൽ 3.5 കിലോവാട്ട് ആണ് വരുന്നത്. നമുക്ക് ഈ സ്പിൻഡിൽ 200 mm വരെ മുകളിലോട്ട് പൊക്കാനും താക്കാനും പറ്റുന്നതാണ്. ചില മെഷീനിൽ ഇത് 300 mm വരെ നമുക്ക് പൊക്കാൻ പറ്റുന്നതാണ്. പിന്നെ എക്സ് മൂവ്മെൻറ്റ് വരുന്നത് ഇതാ ഇവിടെ മേലെ അതിനകത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ട് X+, X-, അതായത് ഇങ്ങോട്ടേക്കാണ് മൂവ്മെൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് 1325. 1325 എന്ന് പറഞ്ഞാൽ മെൻഷൻ ചെയ്യുന്നത് 1300 mm എക്സിലേക്കും 2500 mm വൈയിലേക്കും നമുക്ക് മാക്സിമം ഇത് മൂവ് ചെയ്യിക്കാൻ പറ്റും. പിന്നെ ഈ Z മൂവ്മെൻ്റ് ആണ് ഈ അപ്പ് ആൻഡ് ഡൗൺ വരുന്നത്. Z മൂവ്മെൻറ്റ് നമുക്ക് 200 mm ആണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ വരുന്നത് Z മൂവ്മെൻറ്റിന് നമുക്ക് ബാൾ സ്ക്രൂ ആണ് വരുന്നത്. അതേപോലെ തന്നെ എക്സ് മൂവ്മെൻറ്റിനും വൈ മൂവ്മെൻറ്റിനും റാക്ക് ആൻഡ് പിനിയൻ ടെക്നോളജിയാണ് വരുന്നത്. മറ്റു CNCയിൽ കാണുന്നത് പോലെ തന്നെ റാക്ക് ആൻഡ് പിനിയൻ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ X ആക്സസും Y ആക്സസും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബെഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള അലുമിനിയം ബെഡാണ് വരുന്നത്. ഇത് ബെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് ഭാരം താങ്ങാതെ ബെൻഡായി പോകുന്നോ പ്രശ്നം വരില്ല. അതുപോലെ തന്നെ ബെഡിന് മുകളിൽ ഒരു പ്രൊട്ടക്ഷൻ എന്ന നിലയ്ക്കൊരു റബ്ബർ ഷീറ്റ് വരുന്നുണ്ട് ഓരോ. പിന്നെ ഈ വരുന്നത് എല്ലാം ഒരു ഹൊറിസോണ്ടലായിട്ട് നമുക്ക് മെറ്റീരിയൽ ഇതുപോലെ ക്ലാമ്പ് ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംവിധാനമാണ്. നമുക്കിപ്പോൾ ചെറിയ മെറ്റീരിയലാണ്, ചെറിയ പീസ് വുഡോ അല്ലെങ്കിൽ അക്രലിക്കോ വാട്ടവർ എന്താണെങ്കിലും നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് നമ്മൾ ഇവിടെ ലോക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പുറകിലേക്കും ആ ഒരു ട്രാക്ക് പുറകിൽ അങ്ങേയറ്റം വരെ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൺട്രോളറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ റൗട്ടറിൽ വരുന്ന കൺട്രോളറല്ല, ഇതിൽ NK105 എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. സാധാരണ കൂടുതലും CNCയിൽ വരുന്നത് റിച്ചോട്ടോ എന്ന് പറഞ്ഞതാണ്. ഇത് NK105 ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഒറ്റ തവണ നമുക്ക് വർക്ക് ചെയ്യിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കൺട്രോളറാണ് ഇത്. അതേപോലെ തന്നെ കൈകാര്യം ചെയ്യാനും ഇതിനകത്ത് വളരെ സിമ്പിളാണ്. എല്ലാ ഫങ്ഷൻസും ഇതിനകത്ത് കീഴിലും മെൻഷൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഇതിൻ്റെ പുറകു വശത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയൊക്കെയാണ് ഇത് ഫങ്ഷൻ ചെയ്യുന്നതെന്നുള്ളത്. സ്പിൻഡിൽ RPM സ്പീഡ് കൂട്ടാൻ, അതുപോലെ ഒറിജിൻ സെറ്റ് ചെയ്യാൻ എല്ലാ ഫങ്ഷൻസും ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ കീ ആണ് പ്രസ് ചെയ്യേണ്ടതെന്നുള്ളത് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് ബാക്കിൽ ഒരു മാഗ്നറ്റിക് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. മാഗ്നറ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും. ഇനി ഇതിൻ്റെ ഇലക്ട്രോണിക് സെക്ഷൻ നമുക്ക് നോക്കാം. ഈ ഡോറ് ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുള്ള ഇലക്ട്രോണിക് സെക്ഷൻസ്, ബോർഡ്, കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഇവിടെയാണ് ഇതിൻ്റെ ഡ്രൈവറുകളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ലീഡ് ഷൈൻ്റെ സ്റ്റെപ്പർ ഡ്രൈവറുകളാണ്. ഇതാണ് ഇതിൻ്റെ VFD വരുന്നത്. മാക്സിമം ഇത് 18,000 RPM-ലാണ് ഇതിൻ്റെ സ്പിൻഡിൽ റൺ ചെയ്യുന്നത്. പിന്നെ ബാക്കി പവർ സപ്ലൈ, അതേപോലെ NK105-ൻ്റെ മദർ ബോർഡ് ഇതാ ഇവിടെ വരുന്നുണ്ട്. ഈ കൺട്രോളർ നേരെ ഇതിലേക്കാണ് കണക്ഷൻ വരുന്നത്.
ബാക്കി ആക്സസറീസ് എല്ലാം ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ട്രാൻസ്ഫോർമറും വെച്ചിട്ടുണ്ട്. ഇത്ര ഒരു സിമ്പിളായിട്ടുള്ള ഒരു വയറിംഗ് ടെക്നോളജിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ നമുക്ക് എന്തെങ്കിലും സർവീസ് തന്നാലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഡോറിലൊരു വാക്വം പോലെ ഒരു ഫാന് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറിലും ഒരു ഫാന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെഷീൻ്റെ മെയിൻ പവർ സ്വിച്ചും ഓഫ് ചെയ്യുന്ന സ്വിച്ചും ഇവിടെയാണ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ മെഷീൻ്റെ ഡെയിലി മെയിൻ്റെനൻസ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതെല്ലാം ഇവിടെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വൈ മൂവ്മെൻറ്റിന് 2 സെപ്പറേറ്റ് മോട്ടറുകളാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. നേരത്തെ കാണിച്ച ഡ്രൈവറിൻ്റെ മോട്ടർ ഇതിനകത്താണ് വരുന്നത്. അത് കവർ ചെയ്തിട്ടാണ്, പുറത്തേക്ക് കാണാൻ കഴിയില്ല. 2 സൈഡിലും ഓരോരോ മോട്ടർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈ മൂവ്മെൻറ്റ് നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യിക്കാൻ പറ്റും. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഈ റാക്ക് ആൻഡ് പിനിയൻ ടെക്നോളജിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ സാധാരണ CNC റൗട്ടറിലുള്ളത് അതുപോലെ തന്നെയാണ് നമുക്ക് ഇതിനകത്തും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ സാധാരണ CNC മെഷീനിൽ വരുന്ന ഏറ്റവും വലിയ മെയിൻ്റനൻസ് പറഞ്ഞാൽ പൊടി, ഡസ്റ്റ്, അത് നമ്മൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മൾ വുഡ് കട്ട് ചെയ്യുകയാണെങ്കിൽ അതുപോലെ തന്നെ ഫോം ഷീറ്റ് അതല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ മൾട്ടിവുഡൊക്കെ കട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പൊടി അടിക്കും. ആ പൊടി വാക്വം ക്ലീനർ വെച്ച് ക്ലീൻ ആക്കുന്നവരുണ്ട്. അതൊക്കെ ചെയ്താൽ നമുക്ക് ഈ മെഷീൻ്റെ ഈ ട്രാൻസ്മിഷൻ വരുന്ന ഭാഗത്ത് ആ പൊടി വന്നിട്ടുണ്ടാകും. ആ ഡസ്റ്റ് വന്നാൽ ഇതിൻ്റെ സ്മൂത്തായിട്ടുള്ള ആ ട്രാൻസ്മിഷനിൽ നമുക്ക് കേടുപാടുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ലീനിയർ ബ്ലോക്ക് നമുക്ക് ലൂബ്രിക്കേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഈ മെഷീനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓയിൽ ടാങ്കാണ് വരുന്നത്. ഇതിനകത്ത് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് ഒരു ഈ ലിഫ്റ്റ് പമ്പ് യൂസ് ചെയ്തിട്ട് ഓയിൽ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയൊക്കെ ഈ ലൂബ്രിക്കേഷൻ ചെയ്യണോ അവിടെയൊക്കെ ഈ പൈപ്പ് പോയിട്ടുണ്ട്. അവിടെയൊക്കെ ആ ഓയിൽ എത്തുന്നതാണ്. ഇപ്പോൾ Z ആക്സിസിലെത്തും, അതേപോലെ Y ആക്സിസിൽ അപ്പുറത്തെ സൈഡിലും ഇവിടെയൊക്കെ ഈ ഓയിൽ നമ്മൾ ഈ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തുന്നതാണ്. ഇത് ഈ മെഷീൻ്റെ ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജാണ്. ഡ്രാഗ് ചെയിനുകൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ അധികം പിന്നെ ഇതില്ലാത്ത വയറുകളൊന്നും അധികം കൂട്ടി ഇതാക്കിയിട്ട് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഡ്രാഗ് ചെയിൻ അല്ല വരുന്നത്. വളരെ കുറഞ്ഞ വയർ തന്നെ ഒരു വലിയ ഡ്രാഗ് ചെയിനിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റ് ആ സൈഡിലേക്കുള്ള മോട്ടറിൻ്റെ കണക്ഷനൊക്കെ ഈ ബീമിനകത്ത് കൂടി തന്നെയാണ് ഇതിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പുറകുവശത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ 8 ഫീറ്റ് കഴിഞ്ഞിട്ടും കുറച്ച് ഭാഗം നമുക്ക് അധികം ഉണ്ട്. നമുക്ക് ഈ മൊത്തം ഗാരേജ് ഗാൻഡറി വരുന്ന റെസ്റ്റ് ചെയ്യാനും നമുക്ക് മാക്സിമം കട്ടിങ് സൈസാണ് 8x4, അതായത് 1300 2500 mm വരുന്നത്. അത് കൂടാതെയുള്ള ഭാഗമാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഇതിലേക്ക് 4-6 ബോളുകൾ ഇങ്ങനെ കാണാം. നമുക്കിപ്പോൾ മെറ്റീരിയൽ ഒന്ന് സ്മൂത്തായിട്ട് നീക്കണം എന്നുണ്ടെങ്കിൽ ഈ ബോളിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നമുക്ക് നീക്കാനും ലോഡ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇതാണ് ബാക്കിലുള്ള കാഴ്ചകൾ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി ഫ്രെയിം എല്ലാം വളരെ സ്ട്രോങ് ആണ്. നമുക്ക് ഈ ലെഗിൽ വരുന്ന ഈ ഒരു ജാക്കി പോലെ ഒരു ബുഷ് ഉണ്ടാവും. അതെല്ലാം നമ്മൾ മെഷീൻ്റെ കൂടെ വരുന്നതാണ്. അതെല്ലാം നമ്മളെ സ്പേസിനനുസരിച്ച് എത്രത്തോളം ഹൈറ്റ് വേണോ അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. ഏത് മെഷീനാണെങ്കിലും CNC റൗട്ടർ ആയിക്കോട്ടെ അല്ലെങ്കിൽ അക്കറിലേക്ക് ബെൻഡിങ് എൻഗ്രേവിങ് മെഷീൻ എന്തായിക്കോട്ടെ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗ്രൗണ്ടിങ് എന്നുള്ളത്. നമ്മൾ ഈ മെഷീൻ ഈ ഒരു കേബിൾ കൊടുത്തിട്ട് ഇവിടെ ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്. അത് ഡയറക്റ്റ് നമ്മൾ എർത്തിലേക്ക് കൊടുക്കുന്നതാണ്. അത് ആ ഗ്രൗണ്ടിങ് എല്ലാ മെഷീനും നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് മെഷീൻ്റെ ബാക്കി വരുന്ന ഇലക്ട്രോണിക് പാർട്സുകളൊക്കെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന സ്റ്റെബിലൈസറിനോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പവറിനൊന്നും ശരിക്ക് ഗ്രൗണ്ടിങ് പ്രോപ്പറായിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗ്രൗണ്ടിങ് എപ്പോഴും ഡയറക്റ്റ് ഒരു കേബിൾ വഴി നമ്മൾ ഗ്രൗണ്ടിങ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അത് നമ്മുടെ മെഷീൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നമ്മൾ മെഷീൻ ജസ്റ്റ് ഓൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ CNC മെഷീൻ ഇതെല്ലാം ഓടിക്കാൻ നമുക്ക് UPSൻ്റെ ആവശ്യം വരുന്നില്ല. എവിടെ ബ്രേക്ക് ആയാലും നമുക്ക് അവിടുന്ന് കണ്ടിന്യൂഷൻ കിട്ടും. എന്ന് വെച്ച് നമ്മൾ സാധാരണ ഡയറക്റ്റ് കറണ്ടിൽ കണക്റ്റ് ചെയ്തിട്ട് ഓടിക്കാൻ പാടില്ല. കാരണം നമ്മുടെ KSCBയിൽ അല്ലെങ്കിൽ കറണ്ടിൽ വേരിയേഷൻ വരും. 230 വോൾട്ട് എന്നുള്ളതിലൊക്കെ നമുക്ക് വേരിയേഷൻ വരും. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ സ്റ്റെബിലൈസർ എക്സ്ട്രാ വാങ്ങി ഉപയോഗിക്കണം. ഇത് 7.5 കിലോ വാട്ടിൻ്റെ സ്റ്റെബിലൈസറാണ് വരുന്നത്. ഈ സ്റ്റെബിലൈസറാണ് ഇതിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെബിലൈസർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈനിൽ എത്ര വോൾട്ട് ഡിഫറൻസ് ഉണ്ടെങ്കിലും ഇപ്പോൾ 180 അല്ലെങ്കിൽ 190 വോൾട്ട് ആണെങ്കിലും നമുക്ക് ഔട്ട്പുട്ടിൽ 230 വോൾട്ട് കിട്ടും. ഇനി
അത് എബോവ് ഹൈ ആണെങ്കിലും 250 വോൾട്ട് ആണ് ലൈനിൽ വരുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് ഔട്ട്പുട്ടിൽ 230. അങ്ങനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന ഒരു ഇതാണ് സ്റ്റെബിലൈസർ. 7.5 കിലോ വാട്ട് സ്റ്റെബിലൈസറാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് മെഷീൻ്റെ കൂടെ വരുന്നതല്ല, നമ്മൾക്ക് ചെയ്തെടുക്കുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വലിയ കപ്പാസിറ്റി ഉള്ള UPS ഉണ്ടെങ്കിൽ അതും ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. ഏതെങ്കിലും ഒന്ന് നമുക്ക് ഉപയോഗിക്കൽ നിർബന്ധമാണ്. UPS ആകുമ്പോൾ നമുക്ക് പവർ ഫെയിലായി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മെഷീനെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ മെഷീൻ ഓൺ ചെയ്തു. മെഷീൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരും. നമുക്ക് ഇനി ഹോം പൊസിഷനിലേക്ക് കൊടുത്തു നോക്കാം. ബാക്ക് ടു റെഫറൻസ് പോയിൻ്റ് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ പ്രസ് കഴിഞ്ഞാൽ എൻ്റെ റണ്ണിങ് എല്ലാം വളരെ സ്മൂത്താണ്. ഇപ്പോൾ മെഷീൻ ഇരിക്കുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആക്സസും, അതായത് എക്സ് ആക്സസും Z ആക്സസും Y ആക്സസും ഹോം പൊസിഷനിലാണ്. ഇനി Z ആക്സസ് നമുക്ക് ഇങ്ങോട്ടേക്ക് 200 mm താഴ്ത്താൻ പറ്റും. അതേപോലെ Y ആക്സസ് നമുക്ക് ബാക്കോട്ടേക്ക് 2500 mm നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റും. എക്സ് ആക്സിസ് ഇത് മൊത്തം ഇങ്ങോട്ട് 1300 mm നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റും. ഇപ്പം എല്ലാം സീറോയിലാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ ഇപ്പോൾ Y+, Y- എന്നൊക്കെ മെൻഷൻ ചെയ്തിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ചെറിയൊരു സംഭവമാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അത് മെഷീൻ്റെ ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ടാണ്. നമുക്ക് എവിടെയാണോ വെച്ച് കട്ട് ചെയ്യുന്നത് അങ്ങോട്ടേക്ക് നീക്കിയിട്ട് നമുക്ക് അവിടെ ഒറിജിൻ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ മെഷീനകത്ത് കട്ട് ചെയ്യുന്നത് നമ്മൾ ആർട്ട്ക്യാം എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ്. ആർട്ട്ക്യാം വളരെ ഈസിയാണ്. പിന്നെ കോറലോ അല്ലെങ്കിൽ ഇല്ലൂസ്ട്രേറ്ററോ അറിയുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റിയ സോഫ്റ്റ്വെയറാണ് ആർട്ട്ക്യാം എന്നുള്ളത്. പിന്നെ ഇതിനകത്ത് വരുന്ന സ്പിൻഡൽ വരുന്നത് HQD എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അത് ചൈനീസ് ബ്രാൻഡാണ്, പക്ഷേ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള സ്പിൻഡലാണ് വരുന്നത്. 18,000 RPM 18,000 RPM ആണ് ഇത് മാക്സിമം കിട്ടുക. പിന്നെ എയർ കൂളറാണ് വരുന്നത്. ഇനി നമുക്ക് സ്പിൻഡൽ ഒന്ന് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്യാൻ ഇതിനകത്ത് ഇപ്പോൾ RPM നമ്മൾ ഇതിനകത്ത് കൂട്ടാൻ പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ മാക്സിമം സൗണ്ട് വരുന്നത്. ഒരു CNC റൗട്ടർ എന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് ഉണ്ടാവുന്ന പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സൗണ്ട് പൊല്യൂഷനേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ എന്ത് മെറ്റീരിയലാണോ വെക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ സൗണ്ടിലുള്ള വ്യത്യാസമാണ് നമുക്ക് CNC റൗട്ടറിൽ ഉണ്ടാവുക. വേറെ എക്സ്ട്രാ നമുക്ക് കെമിക്കൽ ഔട്ടോ അങ്ങനെ ഇതിനകത്ത് വരില്ല. അപ്പോൾ ഇതൊക്കെയാണ് നോറിസ്റ്റക്കിൻ്റെ പുതിയ CNC റൗട്ടറിൻ്റെ വിശേഷങ്ങൾ. ഞാൻ ഈ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മെഷീനെ കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ ഈ മെഷീൻ്റെ പ്രൊഡക്ടിവിറ്റി എന്തെങ്കിലും കാണാനോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.